ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മളിവിടെ മക്കളുടെ ചാനലിലെ ചായ കുടീരാണ് കേട്ടോ. ഞാൻ കുറച്ച് ഒരു നേരത്തെ തന്നെ വേങ്ങർക്ക് പോയാൽ ഒരു നേരത്തെ നീച്ചിട്ടോ, കാരണം കഴിച്ചാനായിട്ട്. അപ്പോൾ ഇതാ അമ്മമ്മയുടെ പൊറോട്ടയാണ് കേട്ടോ, നല്ല പൊറോട്ട ചായക്കടി ഉണ്ടാക്കിയിട്ടുള്ളത്. അച്ചുട്ടിയൊക്കെ നേരത്തെ നേരത്തെ അപ്പൊ അങ്ങനെ ഇതാ മനുവിനെ ട്യൂഷന് കണ്ട് അനിയനെ ആക്കി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവൻ ഇന്നലെ വന്നിരുന്നു ഞങ്ങളെ കൂടെ. അപ്പൊ രാവിലെ ട്യൂഷൻ ഉണ്ട് ഇറക്ക്. അപ്പൊ അനിയത്തിന് ഒരു ഹോസ്പിറ്റലിലേക്ക് പോവാനുണ്ട്. അപ്പൊ ഓനോട് ഇറക്കാന്നും പറഞ്ഞു കണ്ട് അങ്ങനെ ഓനും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ മോന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പോവാണ് അവര്. വെറുതെ ട്യൂഷൻ ഒഴിവാക്കണം. ട്യൂഷനും ക്ലാസ്സൊക്കെ ഉള്ള 10-ാം ക്ലാസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓന് അവിടുന്ന് രാവിലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ അവരുടെ കൂടെ. അങ്ങനെ മനുകാക്ക പോണത് നോക്കിയും എല്ലാരും നിക്കണുണ്ട്. തൈര് തന്നെ ഞാനുണ്ട്, ഇമ്മിയുണ്ട്, എല്ലാരും ഉണ്ട് ട്ടാ. അപ്പൊ ഇതാ അങ്ങനെ നായ്ക്കൾ നമ്മുടെ നിറയെ നായ്ക്കളുണ്ടാവും കേട്ടോ. അതിന് വേണ്ടി ഇവിടെ മുറ്റത്ത് തയറിൽ ചുറ്റോട് ചുറ്റും ഇവിടെ വലയൊക്കെ കെട്ടിക്കണത് നായ്ക്കളെ കൊണ്ടുള്ള ശല്യം കൊണ്ടാണ് കേട്ടാ. എല്ലാവരും പൊറോട്ട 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 അമ്മമ്മാന്റെ സ്പെഷ്യൽ പൊറോട്ട, സ്പെഷ്യൽ പൊറോട്ട. മുച്ചിനുമാരത്തെ പൊറോട്ട അല്ല, അമ്മമ്മ സ്പെഷ്യൽ പൊറോട്ട. എന്റെ അച്ചിട്ടിതാ അവിടെ ഇങ്ങനെ. അപ്പൊ മനുട്ടിന് അങ്ങനെ ട്യൂഷനൊക്കെ ഉള്ളതാണ്, ക്ലാസ്സും ട്യൂഷനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓനെ പറഞ്ഞിട്ടുണ്ട് രാവിലെ അനിയത്തി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവട്ടോ. അപ്പൊ ഓളെ കാണിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓളെ ഓളെ കൂടെ തന്നെ ഓനും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒതുക്കുന്ന സ്കൂളിലെ മുൻ ട്യൂഷന്റെ അവിടെ എത്തിച്ചു കൊടുക്കൂട്ടാ. അപ്പോ അങ്ങനെ അവരിവിടുന്ന് പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇനി വൈകുന്നേരം ക്ലാസ് സ്കൂളിൽ കയറി ക്ലാസ് കഴിഞ്ഞിട്ട് ഓൻ പൊന്മുളക്ക് പോവും. അപ്പൊ ഞാന് ഇനി വൈകുന്നേരം ഞാൻ ഇവിടുന്ന് പോവും. അപ്പൊ ഓനും അങ്ങനെ ഓനെ ഇനി ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പൊ മടിയുണ്ട് പോവാന്. അപ്പൊ ഞാൻ എന്താ ലീവാക്കാൻ ഞാൻ അയച്ചിട്ടില്ല, കാരണം ട്യൂഷനിലുള്ളത് പരീക്ഷ ഒക്കെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ലാസ് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. ചുട്ടി ഇന്ന് നേരത്തെ നീച്ചിക്കണം, മറ്റേത് കൊടുത്തറ നേരത്തെ നീച്ചില്ല. ഞാൻ ഇന്ന് നേരത്തെ തന്നെ നീച്ച്. എന്റെ ചായക്കടി എന്ന് വെച്ചോ പൊറോട്ട, പൊറോട്ട തിന്ന് ഒക്കെ കുത്തിരിക്കണം. നേരത്തെ മനുവിനെ വിളിച്ചോണ്ടി ഇപ്പം എല്ലാവരും നീച്ചു, അല്ലെങ്കിലും ഇവിടെ വന്നാൽ പെട്ടെന്ന് നീച്ചുട്ടോ. കാരണം ഇവിടെ വന്നാൽ എന്താണ് ഇവിടെ അനിയത്തിൻ്റെ മക്കളും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നീച്ചും, എല്ലാവരും നീച്ചുട്ടോ. അപ്പോൾ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അതിനായിട്ട് വരുന്നതാണ് അവരിങ്ങോട്ട്. അപ്പോൾ വേഗത്തിൽ നീച്ചു പൊന്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ മദ്രസക്കൊക്കെ വിളിച്ചാണെങ്കിൽ അവിടെ പെരീന്നൊക്കെ മദ്രസക്ക് വിളിച്ചുമ്പോൾ കുറേ ഭയങ്കര പണിയാണ് അവനക്ക് നീച്ചാൻ, നീച്ചൂല കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെയൊന്നല്ല, ഇന്ന് പെട്ടെന്ന് തന്നെ നീച്ചു വന്നിട്ടുണ്ട്. പറഞ്ഞു എന്താണ് കുറേ ഞാൻ പറഞ്ഞു കിടന്നോളി അവിടെ കിടന്നോളി, ഇപ്പം തന്നെ നീച്ചണ്ട നേരായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ പെട്ടെന്ന് എന്താണ് നീച്ചു പോന്നിട്ടുണ്ട്, എല്ലാവരും നീച്ചു പോകുന്ന ഓരോ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ അച്ചുട്ടി അതേമാതിരി, അച്ചുട്ടി അവിടെ നിന്ന് 8-30 മണിക്കാണ് നമ്മൾ പെരീന്ന് നീച്ചല്ലോ. ഓൾ ഇന്നിവിടെ 6:30 നീച്ചിക്കണം. മക്കളെല്ലാവരും അത് എല്ലാവരും എണീറ്റ് കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിവിടെ വൈകുന്നേരം വരെ അവിടെ തന്നെ ആവും. അനിയത്തി ഒരു അനി വലിയ അനിയത്തി വന്നിരിക്കണം, ഇനി മറ്റേ അനിയത്തിമാരൊക്കെ കുറച്ച് കഴിയുമ്പോൾ വരും. അങ്ങനെ എല്ലാവരും കൂടി ഉച്ചക്ക് ചോറൊക്കെ തിന്നാനുണ്ടാവും കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ട് തന്നെ പെരീക്ക് തന്നെ മടങ്ങിപ്പോവും. അതൊക്കെയാണ് നമ്മളെ പ്ലാൻ ഉള്ളത് കേട്ടോ. പിന്നെ ഇക്കപ്പം ഇവിടെ ഞാൻ മടങ്ങി പോകണോ, നമുക്ക് മടങ്ങി പോകണ്ടെന്ന് അച്ചിട്ട് പറഞ്ഞത്, മടങ്ങി പോകണം കേട്ടോ. അപ്പം നമ്മളെ ഇപ്പം ചുറ്റക്കല്ലേ ഇവിടെ, ഇപ്പം ചുറ്റക്കല്ലേ, അപ്പം ജി പേടിയാവൂലേ. ആ അപ്പം ജി ഇത് പോണ്ടേ, പാവില്ലേ നമ്മളെ അപ്പച്ചി അല്ലേ. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, കാരണം നമ്മളിപ്പോഴും ചായ കുടിക്കാറില്ലേ, അതുകൊണ്ട് തന്നെ വിശക്കണില്ല. പക്ഷെ എന്നാലും നേരത്തെ നീച്ചപ്പോൾ ചെറുതായിട്ടൊരു വിശപ്പ്, പോയി ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ആ പിന്നെ എന്താണെന്നറിയില്ല, അച്ചോട്ട് ഇന്നേ രാത്രി കുരക്കുന്നുണ്ട്, രാവിലെയൊക്കെ നീച്ചപ്പോഴൊക്കെ ജലദോഷം വന്ന പോലെ ഇങ്ങനെ തൊണ്ടൊക്കെ കുരക്കുന്നുണ്ട്, കഫം തിങ്ങിയ പോലെ. മരുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, തുളസി ഉണ്ട്, അപ്പത്തൊക്കെ കൊടുത്തുകൊണ്ട് ഒക്കെ കുരച്ചമ്മന്ന് നോക്കണം.
പിന്നെ ഇതാ മക്കൾ ഇവിടെ വന്ന് മക്കളെ കളി തുടങ്ങിക്കിട്ടാം. അവർ പുളി അറുത്തിട്ടും പച്ചപ്പുളി ഉണ്ട് നിറയെ മരത്തുമ്പോൾ പുളി മരത്തുമ്പോൾ. അപ്പോൾ പുളിയൊക്കെ അറുക്കാനൊക്കെ ആയിട്ട് ഒരുങ്ങിയിരിക്കണം. പിന്നെ ഇതാ നമ്മളെ മൈലാഞ്ചിയാളിൻ്റെ തള്ളയാണ് കേട്ടോ, അതായത് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പം വെച്ചിരിക്കുന്നു കുട്ടികൾ, നല്ല ചുവപ്പും പിന്നെ വെള്ളയും കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യ കുട്ടി പൊങ്ങ് കണ്ടപ്പോൾ തേങ്ങ പൊളിച്ചാൽ പൊങ്ങ് കണ്ടപ്പോൾ അത് പൊളിച്ചാൽ നിൽക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ഇവിടെ ഒരു പെമ്മാൻ്റെ കേണിൻ്റെ ഒരു പെരിച്ചായ കൊടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇമ്മ പൊളിയും മുണ്ടിയും ഒക്കെ കൊയിച്ചിട്ടുട്ട. അപ്പോൾ അതിൽ തന്നെ അതൊക്കെ എന്താ കളന്താക്കാനായിട്ട് പെരിച്ചാശയിൽ നല്ലോണം ഉണ്ട് പറഞ്ഞു. അപ്പോൾ കെണി വെച്ചുകൊടുത്താണ് കേട്ടോ. അപ്പോൾ ആ കെണിയിൽ വലിയൊരു പെരിച്ചായനെ കിട്ടിയിരിക്കണം. അപ്പോൾ അതിനെ കെണിയിൽ കുടുങ്ങിയത് കണ്ടുകൊണ്ട് കുറച്ച് നേരം കുട്ടികളെ അടങ്ങാൻ കളിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണിക്കുള്ള ഒരുക്കങ്ങളോട് ഒരുങ്ങാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. ചായ കൂടി കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ചാടിയിരിക്കണം കേട്ടോ. ഞാനവിടെ പുറത്തേക്ക് പോകാൻ നിൽക്കണേ. അമ്മായിയുടെ വരിക്കൊന്ന് പോകാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നടന്ന് തന്നെ പോവാ, നടന്ന് നടക്കട്ടെ ചേച്ചിയുടെ വണ്ടി ഒന്ന് വിളിച്ചിട്ട് ഇരിക്കും, വണ്ടി ഒന്ന് വിളിച്ചിട്ട് ഇല്ല, നടന്ന് പോവാണ് കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഞാനും അച്ചൂട്ടിയും പോയി അച്ചൂട അച്ചൂടയങ്ങിക്കണ. അപ്പോൾ കുറച്ചേരം ഞാൻ ഓൾ എടുത്തു കേട്ടാ, പക്ഷെ നല്ല വെയിലുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ വയങ്ങി, അപ്പോൾ വണ്ടി ഒന്നും എടുത്തിട്ടില്ല. സാവധാനം ഇങ്ങനെ നടന്ന് പോവാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ അപ്പോൾ ഓൾ പക്ഷേ എവിടെ എത്തിയില്ലേ എത്തിയില്ലേ എന്ന് ചോദിക്കുന്നു. കുറച്ചിങ്ങനെ പോകണം, വലിയ അമ്മായിയുടെ പരിക്ക് പോകട്ടാ. അപ്പോൾ രാവിലെ തന്നെ അവിടെ ചായ കൂടി കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് ബിരിയാണി ഉണ്ടാക്കണം അമ്മ. അപ്പോൾ ബിരിയാണിക്കുള്ള എന്താ വെളുത്തുള്ളിയൊക്കെ കുറച്ച് തൊഴിച്ചൊക്കെ കൊടുത്തുകാണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ആയിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ ചെറിയ അന്നത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ പോകണം. ആയിട്ട് ഇതാ നമ്മൾ അച്ചുട്ടിക്കത് അവളൊക്കെ കുഴങ്ങിക്കണേട്ടാ, കുഴങ്ങിക്കണാ. ഏഹ് നമുക്ക് കുഴക്കൊന്നുമില്ല, അവൾ സ്പീഡ് ഓടുള്ളൂ. പൊന്നു സാ അങ്ങനെ നിന്നൂടെ എന്ന പേരിൽ അതിൻ്റെയൊക്കെ അടുത്ത് ഡി അതിൻ്റെയൊക്കെ അടുത്ത് നിന്നൂടേനാ. അതെന്ത് പറ്റി ഓക്കെ ഓരോക്കെ കുഴങ്ങിക്കണയല്ലോ. പിന്നെ മൂന്നാണ്ടില്ല, നേരെ പോ, നേരെ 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 ഇനി കുറച്ച് പോയാൽ മതി, ഇനി കുറച്ചും കൂടി പോയാൽ മതി. ഏ ആ തോട് പോ, അവിടെ തോടില്ല. അങ്ങനെ അമ്മായിൻ്റെ പെരിയിൽ പോയി. അവിടുന്ന് ഒരു ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഞാൻ അവിടുന്ന് പോന്നിട്ട് 9 മണിക്ക് അവിടുന്ന് ഇവിടുന്ന് പോയത് കേട്ടോ. ഒരു ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഞാൻ ഇവിടുത്തെ തന്നെ പെരിയിൽ തന്നെ തിരിച്ചെത്തിക്കണം കേട്ടോ. പിന്നെ മക്കളൊന്നും കൊണ്ടുവരികയെന്നു. ആ പൊന്നൂസും അച്ചുട്ടിയും ഞാനും കൂടിയാണ് പോയിന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ബിരിയാണിയൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ മക്കളോടെ വിധ ബിരിയാണി കഴിച്ചു കേട്ടോ. പിന്നെ എന്താണ് പറയുക, അപ്പോൾ അവിടുന്ന് അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോകുന്നപ്പോൾ കുറേ നമ്മൾ കുപ്പി ഇങ്ങനത്തെ ഒരു ടിന്ന് കൊണ്ടുവന്നു കേട്ടോ. കാരണം കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. കാരണം നമുക്ക് വെള്ളമൊക്കെ പറഞ്ഞിച്ച് പൈപ്പ് ആയിട്ട് തിരിച്ചൊക്കെ എടുക്കട്ടെ. അപ്പോൾ അവിടെ ഒരു ഷോപ്പാണ് അവർക്ക്. അപ്പോൾ ഷോപ്പ് അതുകൊണ്ട് ഇങ്ങനത്തെ ടിന്നുകൾ അങ്ങനത്തെ ഒക്കെ കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ പെരിയിൽ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വൈകുന്നേരം 4:30 ആവാൻ നേരത്തെ തന്നെ ഞങ്ങൾ അവിടുന്ന് വേങ്ങരുന്ന് പെരിക്ക് പൊന്മുളക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടെ വേങ്ങരുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇക്ക ഏതായാലും വൈകുന്നേരം തന്നെ പോരണം. അപ്പം ആദ്യ കൂട്ടിന് മദ്രസ ഉണ്ട് രാത്രി. അപ്പം അതുകൊണ്ട് തന്നെ ഐക്കാണ്ട് ട്രിപ്പ് വന്നപ്പോൾ ഞങ്ങളെ പോരല്ല ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ പോന്ന് നിൽക്കാനെ കൂടെ പോന്നിട്ടാ. അപ്പോൾ വെറുതെ മദ്രസ കളയണ്ടല്ലോ. അപ്പം അങ്ങനെ 5:30 ഞങ്ങളിവിടെ പെരിയിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കാണ്ട്, കാരണം നമ്മൾ ചോറും കൂട്ടാനൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം, ചോറും ഒക്കെ റെഡിയാക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ എന്താണ് പറയുക, അപ്പോൾ ഇന്നലെ വൈകുന്നേരം പോയി, ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്ര തന്നെ നമ്മൾ പോക്കുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലും 2 മാസം കുടുംബമൊക്കെ ഒന്ന് ഇങ്ങനെ പോയി വരും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ ഇന്നത്തെ മക്കളൊക്കെ വന്ന് കുളിക്കാനും ഇതിനൊക്കെ ആയിട്ട് ഒരുങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ ആദ്യ കൂട്ടിനെ വൈകുന്നേരം എന്നും സ്കൂൾ വിട്ട് വന്ന് ചോറ് നിന്നും പിന്നെ ചായയും കുടിച്ചിട്ട് മദ്രസത്തേക്ക് പോലെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വേങ്ങരുന്ന് വന്ന വരവാണ്. അപ്പോൾ അവിടുന്ന് ചായയും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക വന്നപ്പോൾ ഇക്കാക്ക് ചായ എടുത്തപ്പോൾ മക്കളും ചായ കുടിച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഇവിടുന്ന് തന്നെ 2 ദോശ ചൂടുകൊടുക്കൊണ്ട് ദോശ ചൂടുകൊടുക്കട്ടെ ജരിക്കുണ്ട്. അപ്പോൾ ഒന്നും കുളിക്കാൻ വേണ്ടി എല്ലാവരും മക്കൾ കുളിക്കാനൊക്കെ ആയിട്ട് ഒരുങ്ങിയിരിക്കണം എല്ലാവരും. അപ്പം എന്തെങ്കിലും ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കണം. എവിടെയും പോയി വന്നാൽ പിന്നെ ആകെ മടിയാണ്. അപ്പോൾ ഇഞ്ഞി രാത്രിയൊക്കെ ചോറുണ്ടാക്കണം, കൂട്ടാൻ ഉണ്ടാക്കണം, അതൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ.
പിന്നെ ഇപ്പം എന്താ ചിലപ്പോൾ ഞങ്ങൾ രാത്രി ചോറ് തിന്നാണ് അവിടുന്ന് പോരുന്നത്. പെരീന്ന് പോരുമ്പോൾ ചോറ് തിന്നിട്ട് ഞാൻ ഇക്ക കൊണ്ടുവരാൻ വരും, ഞങ്ങൾ എല്ലാവരും കൂടി അവിടുന്ന് ചോറ് തിന്നിട്ട് ഇവിടെ നിന്ന് കിടക്കലാണ് കേട്ടോ. പക്ഷെ ഇന്ന് അങ്ങനെ പറ്റിയില്ല, കാരണം ആദ്യ കുട്ടീനെ മദ്രസ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ മദ്രസക്ക് വൈകുന്നേരം തന്നെ അങ്ങോട്ട് പോന്നിട്ടുണ്ട്. എന്താണച്ചു, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ഇന്നത്തെ പോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കിട്ടാം. ഇതാ നമ്മൾ അച്ചുട്ടി വന്ന് ഭയങ്കര പോയി വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെയും പോയി വന്നാൽ തുടങ്ങൂട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചെറുതായി ജലദോഷം പിടിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കി, പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടാം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടാം നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇഷ്ടം ഇൻഷാല്ലാ നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും പറഞ്ഞാൽ എന്നോ വിളിച്ചല്ല അച്ചുട്ടിക്ക് എന്താണെന്നറിയില്ല, ജലദോഷം പിടിച്ചിരുന്നു പറ്റാ.